പോണേലെ കിണറുകളെ വെള്ളം കുടിക്കാൻ പറ്റാത്ത രീതിയിൽ മലിനമായി കഴിഞ്ഞു. ഈ ദുർഗന്ധമാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇതിനൊരു പരിഹാരം കാണണ്ടേ? ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾക്കൊന്ന് ശുദ്ധമായ വായു ശ്വസിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശുദ്ധജലം കുടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ജീവിക്കണ്ടേ? ಅನಂತಪುರ ಕೈಗಾರಿಕಾ ಪಾರ್ಕ್ ದುರ್ವಾಸನೆ ವಿರುದ್ಧ ಜನರ ಆಕ್ರೋಶ. ಜೂನ್ 8ರಂದು ಪ್ರತಿಭಟನೆ. ಅನಂತಪುರ ಕೈಗಾರಿಕಾ ಪಾರ್ಕ್ನ ಕಾರ್ಖಾನೆಗಳಿಂದ ಹೊರಹೊಮ್ಮುತ್ತಿರುವ ದುರ್ವಾಸನೆಯನ್ನು ತಕ್ಷಣ ನಿಯಂತ್ರಿಸಲು ಸಂಬಂಧಿತ ಅಧಿಕಾರಿಗಳು ಮಧ್ಯಪ್ರವೇಶಿಸಬೇಕು ಹಾಗೂ ಮಾನವ ಜೀವ ಮತ್ತು ಆಸ್ತಿಗೆ ಅಪಾಯಕಾರಿಯಾಗಿರುವ ಕೈಗಾರಿಕೆಗಳನ್ನು ಮುಚ್ಚಬೇಕು ಎಂದು ಹೋರಾಟ ಸಮಿತಿ ಒತ್ತಾಯಿಸಿದೆ. ಕುಂಬಳೆ ಸುದ್ದಿಗೋಷ್ಠಿಯಲ್ಲಿ ಮಾತನಾಡಿದ ಸಮಿತಿಯ ಪದಾಧಿಕಾರಿಗಳು ಅನಂತಪುರ ಕೈಗಾರಿಕಾ ಪಾರ್ಕ್ನಿಂದ ಉಂಟಾಗುತ್ತಿರುವ ಪರಿಸರ ಮಾಲಿನ್ಯದಿಂದ ಸ್ಥಳೀಯ ನಿವಾಸಿಗಳು ತೀವ್ರ ತೊಂದರೆ ಅನುಭವಿಸುತ್ತಿದ್ದಾರೆ ಎಂದು ಆರೋಪಿಸಿದರು. ഈ മനുഷ്യന്റെ മൗലിക അവകാശമല്ലേ ഈ കുടിക്കാനുള്ള വെള്ളം, ശ്വസിക്കാനുള്ള വായു? അതുപോലെ ഞങ്ങൾ നിഷേധിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇത് ഞങ്ങളുടെ സൂചനാ സമരമാണ്. അവിടെ മനുഷ്യാവകാശ കമ്മീഷന് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് പരാതി നൽകിയിട്ടുണ്ട്, എന്നും വേണ്ടുന്ന എല്ലാ അധികാരികൾക്കും ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ അവർ ഇതിന് പരിഹാരം കാണാം എന്ന് പറയുന്നതല്ലാതെ ഇതിനൊരു ശാശ്വത പരിഹാരം അവർ കാണുന്നില്ല എന്നത് വാസ്തവമാണ്. എല്ലാ പേപ്പറുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്ത പേപ്പറുകളുണ്ട്, പഞ്ചായത്തിന് കൊടുത്ത പേപ്പറുകളുണ്ട്, എന്ന് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പേപ്പറുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ ഇത് പേപ്പറുകൾ മാത്രം ഒതുങ്ങിയിട്ടുണ്ട്. ഇന്നും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ദുർഗന്ധമാണ് അവിടെ നിന്ന് വഹിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യണം? ಹೊಸದಾಗಿ ಆರಂಭಗೊಳ್ಳಲಿರುವ ಕೈಗಾರಿಕೆಗಳಿಗೆ ಅನುಮತಿ ನೀಡಬಾರದು. ಸೂಕ್ತ ಚರಂಡಿ ವ್ಯವಸ್ಥೆ ಇಲ್ಲದ ಕಾರಣ ಮಾಲಿನ್ಯಯುಕ್ತ ನೀರು ಹರಿದು ಕುಡಿಯುವ ನೀರಿನ ಮೂಲಗಳು ಕಲುಷಿತಗೊಳ್ಳುತ್ತಿವೆ ಎಂದು ದೂರಿದರು. ಕೈಗಾರಿಕೆಗಳ ಹೆಸರಿನಲ್ಲಿ ಪ್ರದೇಶದಿಂದ ಇತರೆ ರಾಜ್ಯಗಳಿಗೆ ಮಣ್ಣನ್ನು ಅಕ್ರಮವಾಗಿ ಸಾಗಿಸಲಾಗುತ್ತಿದೆ. ಇದನ್ನು ತಡೆಯಲು ಅಧಿಕಾರಿಗಳು ಕ್ರಮ ಕೈಗೊಳ್ಳಬೇಕು ಎಂದು ಆಗ್ರಹಿಸಿದರು. ಈ ಎಲ್ಲ ಬೇಡಿಕೆಗಳನ್ನು ಮುಂದಿಟ್ಟುಕೊಂಡು ಜೂನ್ 8ರಂದು ಅನಂತಪುರ ಕೈಗಾರಿಕಾ ಪಾರ್ಕ್ಗೆ ಮೆರವಣಿಗೆ ಮತ್ತು ಧರಣಿ ನಡೆಸಲಾಗುವುದು ಎಂದು ಸಮಿತಿಯ ಪದಾಧಿಕಾರಿಗಳು ತಿಳಿಸಿದ್ದಾರೆ. ಸುದ್ದಿಗೋಷ್ಠಿಯಲ್ಲಿ ಹೋರಾಟ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷ ಶರೀಫ್, ಸಂಚಾಲಕ ಸುನೀಲ್ ಕುಮಾರ್, ಉಪಾಧ್ಯಕ್ಷ ಎಕೆ ಅಶ್ರಫ್, ನಸಾರ್ ಕೆಎಂ ಹಾಗೂ ಜನಾರ್ದನ ಪೂಜಾರಿ ಉಪಸ್ಥಿತರಿದ್ದರು. കേന്ദ്രങ്ങളിൽ നിന്നുള്ള ദുർഗന്ധം അവസാനിപ്പിക്കുക, അതുപോലെ തന്നെ ഒരുപാട് മാരകമായ ഫാക്ടറികൾ, ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഫാക്ടറികളാണ് അവിടെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് മാരകമായ ഫാക്ടറികൾ പുതുതായി അനന്തപുര വ്യവസായ പാർക്കിൽ വരാൻ പോകുന്നു. ഇവയൊക്കെ നിർത്തലാക്കുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചാണ് ഈ ബഹുജന മാർച്ചും സമരവും ജൂൺ 8 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് നായിക്കാപ്പുറത്ത് നിന്നും ആരംഭിക്കുന്നത്.